हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम कृष्णा हरे कृष्ण माता जी। प्रणाम माता जी। कृष्ण हरे कृष्णा प्रणाम माता जी। हरे कृष्णा प्रणाम माता जी। हरे कृष्ण। हरे ओम कृष्णा। नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया येन तस्मै गुरवे नमः। स्वेच्छाधन्यमनोभीष्टं स्थापितं येन भूतले स्वयं योगगतं आदि सुपदान्तिकम् वन्देऽहं श्रीगुरुं श्रीयुतपदकमलं श्रीगुरुंश श्रीरूपसाग्रं सारथिकुनादान्वितं सजीवं साद्वैतं सावधूतं सहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां हे कृष्ण करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिकानन्दे तदाञ्जनगौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपसिन्धुभ्येव पदानयो वैष्णवेभ्यो नमो नमः। नमः ॐ वृषभाय वृषभष्ठाय भूतले കേൾക്കുന്നില്ല മാതാജി. മ്യൂട്ടാണോ? കേൾക്കുന്നില്ലായിരുന്നു മാതാജി. ആ മാതാജി ഹോസ്പിറ്റലിൽ തന്നെ? അതെ. അതാ. ഹരേ കൃഷ്ണ. എന്തു हरे പറ്റി कृष्णा മാതാജി? हरे कृष्णा हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। ओम जय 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 भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा निगम
പാദമൃതദ്രവ സംയുതം പിബതം ഭഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടതി മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ കൃപാതമഹം പരമാനന്ദമാധവം ശ്രീഗുരും ദീനദാരിണം മദേക ബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന അന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय। कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्त्याख्यं नमामि भक्तशक्तिगम्। അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ലൈഡ് കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ശ്ലോകം ഏതായി? 29 അല്ല 26 എടുക്കണോ അല്ലെ? ഹരേ കൃഷ്ണ. അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന അധ്യായത്തില് അധ്യായം 17 26 ശ്ലോകം മുതൽ. ഹരേഷ് മാതാജി പ്രണാം. കൃഷ്ണ. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ ജയം ച ഭൂമിർഭഗവത ന്യാസിത്തോരുഭരാ സതി ശ്രീമദ്ഭിസ്തത്പാദന്യാസേ സർവദാ കൃത കൗതുക. ജയം ഇത് ച ഭൂമി ഭൂപ്രതലം ഭഗവത ന്യാസിത സ്വയവും മറ്റുള്ളവരും ഹരേ കൃഷ്ണ. മഹത്തായ ഭാര ഭാരം സതി അപ്രകാരം പ്രവർത്തിയാൽ ശ്രീമദ്ഭിഹി സർവമംഗളാൽ തത് പാദന്യാസേ സർവതഃ ചെയ്തു കൗതുക വിവർത്തനം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. പരമദിവ്യോത്തമ പുരുഷനാലും മറ്റുള്ളവരാലും ഭൂഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. പരമദിവ്യോത്തമ പുരുഷനാലും മറ്റുള്ളവരാലും ഭൂഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരവതാരമായി ഭൂലോകത്ത് സന്നിഹിതനായിരുന്നപ്പോൾ ശുഭകരമായ സ്വന്തം പാദമുദ്രകളാൽ സർവമംഗളങ്ങളും സംഭവിപ്പിച്ചു. ആർക്ക്? ഭൂമി ദേവിക്ക്. അതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നിരുന്ന ശ്ലോകം 27. ശോചത്യ അശ്രുകലാസ്വാധി ദുർഭഗേവോജ്ജിഹിതാ സതി അബ്രഹ്മണ്യ നൃഭവ്യാജ ശൂദ്ര ഭോഷന്തി മാം ഇതി. ശോചതി വിലപിക്കുന്നു. ശോചതി വിലപിക്കുന്നു. അശ്രുകല നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി സ്വാധി പതിവ്രത. ഇവിടെ ഭൂമി ദേവിയെയാണ് പതിവ്രതയായ സ്വാധി എന്ന് പറയുന്നത്. സ്വാധി പതിവ്രത. ദുർഭഗ പോലെ ഉജ്ജിഹിത അപ്രകാരം ചെയ്തു. അബ്രഹ്മണ്യ ബ്രാഹ്മണീയ സംസ്കാര ശൂന്യമായ ബ്രാഹ്മണീയരല്ലാത്ത ബ്രാഹ്മണരുടെ സംസ്കാരത്തിന് ഇല്ലാത്തത്. നൃഭവ്യാജ അധികാരിയായി നടിക്കുന്നു. ശൂദ്രഹ ഭോഷന്തി
സന്തോഷിപ്പിക്കും. മാം എന്നെ ഇതേ പ്രകാരം. അപ്രകാരം വിവർത്തനം ഭാവാർത്ഥം ജയശ്രീല പ്രഭാത്. ഇപ്പോൾ സ്വാധ്യയായ അവൾ പരമദിവ്യോത്തമ പുരുഷനാൽ നിരാലംബയായി ഉപേക്ഷിക്കപ്പെട്ടിരിക്കയാൽ നയനങ്ങളിൽ അശ്രുബിന്ദുക്കളോടെ തന്റെ ഭാവിയെ കുറിച്ചോർത്ത് ഉത്കണ്ഠാകുലയായി വിലപിക്കുന്നു. ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഭൂമിദേവി. ഭൂമിദേവി. ഭഗവാൻ ഇവിടെ വിട്ടുപോയി എന്നറിഞ്ഞപ്പോൾ ആണ് നയനങ്ങളിൽ അശ്രുബിന്ദുക്കളോടെ തന്റെ ഭാവിയെ കുറിച്ചോർത്ത് ഉത്കണ്ഠാകുലയായി വിലപിക്കുന്നു. മാത്രവുമല്ല ഭരണാധികാരിയായി നടിക്കുന്ന അഥവാ രാജാവായി കപടവേഷം ധരിച്ച ഒരു ശൂദ്രൻ അവളെ ഉപദ്രവിച്ച് ആനന്ദിക്കുന്നു. ആരാണ് ആ ശൂദ്രൻ? കലിപുരുഷൻ. കലിപുരുഷൻ അവളെ ഭരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൂമിദേവിയുടെ വിലാപമാണ് ഇവിടെ പറയണം. ഭാവാർത്ഥം ജയശ്രീല പ്രഭാർ. ക്ഷത്രിയനെ അഥവാ ക്ലേശം അനുഭവിക്കുന്നവരെ സംരക്ഷിക്കാൻ തക്ക യോഗ്യതയുള്ളവനെ രാജ്യഭരണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നു. അല്ല, ഋഷി തുല്യരായ രാജാക്കന്മാരായിരുന്നു പണ്ട് ഭാരതം ഭരിച്ചിരുന്നത്. പരിശീലനം സിദ്ധിക്കാത്ത നീചകുലജാതരെ അഥവാ ശൂദ്രരെ അല്ലെങ്കിൽ ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കാൻ ആഗ്രഹമില്ലാത്തവരെയാണ് ഭരണാധികാരിയുടെ അഥവാ രാജാവിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടരാക്കുന്നത്. നിർഭാഗ്യവശാൽ കലിയുഗത്തിൽ ശരിയായ ശിക്ഷണം സിദ്ധിക്കാത്ത നീചകുലജാതർ ശൂദ്രർ ഭൂരിപക്ഷ വോട്ടിന്റെ പിൻബലത്തിൽ ഭരണാധികാരിയുടെ പദവിയിൽ അവരോധിക്കപ്പെടുകയും അത്തരം ഭൂരിപക്ഷ വോട്ടിന്റെ പിൻബലത്തെ ഭരണാധികാരിയുടെ പദവിയിൽ അവരോധിക്കപ്പെടുകയും അത്തരം വ്യക്തികൾ ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് പകരം എന്ത് ചെയ്യും? ഏവർക്കും അസഹനീയമായ അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ശരിക്കും അർഹതയില്ലാത്തവരെ ഭൂരിപക്ഷം വോട്ടിന്റെ പിൻബലത്താൽ ഭരണാധികാരിയുടെ പദവിയിൽ അവരോധിക്കപ്പെടും. അത്തരം വ്യക്തികൾ എന്ത് ചെയ്യും? ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കണമെന്നതിന് പകരം ഏവർക്കും അസഹനീയമായ അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ക്ലേശം കൂടുതലാവും. അത്തരം ഭരണാധികാരികൾ പ്രജകളുടെ സുഖം വിലയായി നൽകി അവരുടെ സ്വന്തം ഇന്ദ്രിയപൂരണം നിയമവിരുദ്ധമായി നിർവഹിക്കുന്നു. പ്രജകളുടെ ആനുകൂല്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ സ്വന്തം ഇന്ദ്രിയ നിർവഹണമാണ് ഇന്ദ്രിയപൂരണം നിയമവിരുദ്ധമായി നിർവഹിക്കുന്നു. ആകയാൽ സ്വപുത്രന്മാരുടെ അതായത് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പരിതാപകരമായ അവസ്ഥ കണ്ട് സാധ്യയായ ഭൂമിദേവി വിലപിക്കുന്നു. ഭൂമിദേവിയുടെ മക്കളാണ് എല്ലാ മനുഷ്യരും മൃഗങ്ങളും. അധർമ്മം അത്യന്തം പ്രബലമായി മുൻകൈ ആർജിക്കുമ്പോൾ കലിയുഗത്തിന്റെ ഭാവി അപ്രകാരമായി തീരുന്നു. അപ്പൊ അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോൾ കലിയുഗത്തില് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അധർമ്മം അത്യന്തം പ്രബലമായി മുൻകൈ ആർജിക്കുമ്പോൾ കലിയുഗത്തിന്റെ ഭാവി അപ്രകാരമായി തീർന്നു. അധാർമിക പ്രവണതകളെ നിയന്ത്രിക്കാൻ അഥവാ നിരോധിക്കാൻ തക്ക കെൽപ്പുള്ള ഭരണാധികാരിയുടെ അഥവാ ഉത്തമ രാജാവിന്റെ അഭാവത്താൽ ശ്രീമദ് ഭാഗവത പ്രബോധനങ്ങൾ ക്രമാനുഗതമായി അഭ്യസിപ്പിക്കുന്നതിലൂടെ അഴിമതി, കോഴ, കൊള്ള മുതലായവയാൽ സംജാതമാകുന്ന സങ്കീർണമായ അന്തരീക്ഷം പ്രകാശമാനമാകും. അപ്പൊ നല്ല ഭരണകർത്താക്കളുണ്ടെങ്കിൽ അവര് സ്വയം കൃഷ്ണാവബോധമുള്ളവരും ഭഗവാനിൽ വിശ്വാസമുള്ളവരുമായി തൻ്റെ പ്രജകളെയും അവരെ അഭ്യസിപ്പിക്കും. അപ്പൊ എന്തൊക്കെയാ ഇല്ലാതാവും? അഴിമതി, കോഴ, കൊള്ള മുതലായവ സങ്കീർണ അന്തരീക്ഷം മാറി അവിടെ പ്രകാശമാനമാകും. ഹരേ കൃഷ്ണ. ശ്ലോകം 28. ഇത് ധർമ്മം മഹീം ചൈവ സാന്ത്വയിത്വാ മഹാരഥഃ നിഷാദം മാദദേ ഖഡ്ഗം കലയേത അധർമ്മ ഹേതവേ. ഇത് ഇപ്രകാരം ധർമ്മം ധർമ്മ വ്യക്തിത്വം മഹിം ഓം ഏവ പോലെ സാന്ത്വയിത്വ ശേഷം മഹാരഥഃ ആയിരക്കണക്കിന് ശത്രുക്കളോട് ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നവൻ മഹാരഥൻ. അതാണ് ആയിരക്കണക്കിന്
ശത്രുക്കളോട് ഒറ്റയ്ക്കെന്ന് വരുന്ന ആളാണ് മഹാരഥൻ എന്ന് പറയുന്നത്. നിഷാദം മൂർച്ചയേറിയ മൂർച്ചയേറിയ ആദതേ കയ്യിലെടുത്തു ഖഡ്ഗം വാൾ കലയെ കലിപുരുഷനെ വധിക്കാനായി സത്യത്തെ വധിക്കാനായി അധർമ്മ അധർമ്മം അധർമ്മം ഹേതവേ മൂലകാരണം മൂലകാരണം ഹേതവേ മൂലകാരണം വിവർത്തനം ഭാവാർത്ഥം ജയ്ശ്രീല പ്രഭു. അത് 1000 ശത്രുക്കളോട് ഏകനായി യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആളാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തെയും അതായത് ധർമ്മരാജാവിനെയും ഭൂമിദേവിയെയും സാന്ത്വനിപ്പിച്ചു, സമാധാനിപ്പിച്ചു. പിന്നീട് സർവ അധർമ്മങ്ങൾക്കും കാരണക്കാരനായ കലിസത്വത്തെ, കലിയെ ശിക്ഷിക്കാനായി അല്ലെ ഹനിക്കാൻ അദ്ദേഹം തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം എന്താ പറഞ്ഞത്, കയ്യിലെടുത്തു. ഭാവാർത്ഥം മുകളിൽ പ്രസ്താവിച്ച പോലെ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ നിരുദ്ധമായ അഖില പാപകർമ്മങ്ങളും കലിസത്വം മനഃപൂർവ്വം ചെയ്യുന്നു. അപ്പൊ കലിയുഗത്തില് ഇതൊക്കെ ധാരാളമായി, കലിയാണ് അതെല്ലാം ഓരോ ഭരണകർത്താക്കളുടെയും ഭരിക്കണത് കലി തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്തരം നീചകർമ്മങ്ങളൊക്കെ നടക്കുക. അപ്പൊ കലിസത്വം മനഃപൂർവ്വമാണ് ഇത് ചെയ്യുന്നത്. ഈ കലിയുഗം നിശ്ചയമായും കലിയുടെ എല്ലാ പ്രവൃത്തികളാലും സമ്പൂർണമാണ്. എന്നാൽ സമൂഹത്തിലെ നേതാക്കൾ, ഭരണാധിപന്മാർ, വിജ്ഞാനികളും വിവേകികളുമായവർ, അല്ലെങ്കിൽ അവർക്കെല്ലാം ഉപരിയായ ഭഗവത് ഭക്തർ എന്ത് ചെയ്യണം? ദൃഢബദ്ധരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. എന്താണ്? കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. അവർക്കെല്ലാം ഉപരിയായി ഭഗവത് ഭക്തർ ദൃഢബദ്ധരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശമായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. വർഷകാലത്ത് നിശ്ചയമായും യഥേഷ്ടം മഴ പെയ്യുന്നു. എന്നാൽ മഴയിൽ നിന്നും രക്ഷ നേടാൻ മനുഷ്യർ യാതൊരു മാർഗവും അവലംബിക്കരുതെന്ന് അത് അർത്ഥമാക്കുന്നില്ല. എന്ത് ചെയ്യണം? മഴയുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ എന്തുപയോഗിക്കണം? കൊട അല്ലെന്നുണ്ടെങ്കിൽ മഴക്കോട്ട് ഉപയോഗിക്കണം. എന്നാൽ മഴയിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യർ യാതൊരു മാർഗവും അവലംബിക്കരുതെന്ന് അത് അർത്ഥമാക്കുന്നു. അപ്പൊ കലിയുടെ പ്രഭാവം ഉണ്ടെങ്കിലും എന്ത് വേണം? നമ്മൾ അതിനെ തടയാനുള്ള ഒരുക്കങ്ങൾ എടുക്കണം. കലിയുടെ അല്ലെങ്കിൽ കലിയാൽ പ്രഭാവിതരായ വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരായി എല്ലാ ഉചിതമായ നടപടികളും എടുക്കേണ്ടത് രാജ്യത്തിലെ ഭരണത്തലവന്മാരുടെയും മറ്റുള്ളവരുടെയും കർത്തവ്യമാകുന്നു. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരിയായിരുന്നു. ആയതിനാൽ അദ്ദേഹം കലിസത്വത്തെ ഹനിക്കാൻ ഉടൻ തന്നെ തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം കയ്യിലേന്തി. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരി ആയതിനാൽ അദ്ദേഹം തൽക്ഷണം കലിസത്വത്തെ വധിക്കാൻ തയ്യാറായി. അപ്പൊ കലിയെ ശിക്ഷിക്കാൻ പരീക്ഷിത് മഹാരാജാവ് തയ്യാറായി. എന്തൊക്കെയാണ് ഈ ധർമ്മത്തിന്റെ 4 തൂണുകൾ നമ്മൾ പറഞ്ഞത്? സത്യം, ശൗചം, ദയ, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, തപസ്. സത്യം, ശൗചം, ദയ, തപസ്. ഇതാണ് ധർമ്മത്തിന്റെ 4 തൂണുകൾ. അപ്പൊ അതെല്ലാം കലിയുഗത്തില് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. കലിയെ ശിക്ഷിക്കാനായിട്ട് പരീക്ഷിത്ത് തയ്യാറായി. ഭരണാധികാരികൾ അഴിമതികൾക്കെതിരായി നടപടിയെടുക്കുമെന്ന് വെറുതെ പ്രതിജ്ഞ ചെയ്താൽ മാത്രം പോരാ, മറിച്ച് അംഗീകൃതവും ആധികാരികവുമായ ശാസ്ത്രങ്ങളുടെ വീക്ഷണകോണിൽ, അതായത് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അഴിമതിക്ക് കാരണക്കാരായ വ്യക്തികളെ വധിക്കാനായി മൂർച്ചേറിയ വാൾ കയ്യിലേന്തി ആര് തയ്യാറായിരിക്കണം? ഭരണാധികാരികൾ തയ്യാറായിരിക്കണം. മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് പാപഛേദകമായ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ ഭരണാധികാരികൾക്ക് കഴിയുകയില്ല. അവർ ഉടൻ തന്നെ എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നുകളും മദ്യങ്ങളും നിരോധിക്കണം. എന്ത് ചെയ്യണം? മദ്യശാലകളൊക്കെ അനുവദിച്ച് പാപഛേദകമായ പ്രവർത്തനങ്ങൾക്ക് വിരാമം. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാപ പ്രവർത്തനങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യണം? മദ്യം നിരോധിക്കണം. മാത്രവുമല്ല
ഏതെങ്കിലും വിധത്തിലുള്ള ലഹരി ശീലമാക്കുന്നവർക്ക് മരണശിക്ഷ വരെ നൽകാനുള്ള നിയമം നടപ്പിലാക്കണം. മഹാരഥനായ പരീക്ഷിത് മഹാരാജാവ് മാതൃക കാട്ടിത്തന്ന പോലെ കലിയുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള മാർഗം ഇതാണ് ധർമ്മത്തിനധിഷ്ഠിതമായി ഭരണം നടത്തുന്ന ഭരണാധികാരികള് ഇതുപോലെ കയ്യൊക്ക് ഉള്ളവരായിരിക്കണം. അവര് ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കണം. മഹാരഥനാണ് പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം നമുക്ക് മാതൃക കാട്ടിത്തന്നു. ഉടനെ അദ്ദേഹം ഖഡ്ഗം എടുത്തു. ശ്ലോകം 29. തം ജിഘാസും അഭിപ്രേത്യ വിഹായ നൃബലാഞ്ചനം തത്പാദമൂലം ശിരസ സമഗാത് ഭയവിഹ്വല. തം അദ്ദേഹത്തെ ജിഘാംസും വധിക്കാൻ ആഗ്രഹിക്കാൻ അഭിപ്രേത്യ മനസ്സിലാക്കി വിഹായ കൊണ്ട് നൃബലാഞ്ചനം രാജാവിന്റെ വേഷത്തിൽ തത്പാദം മൂലം അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ശിരസ സമഗാത് സമർപ്പിച്ചു. ഭയവിഹ്വലനായി വിവർത്തനം ഭവാർത്ഥം ജയശല്യ പ്രഭുവാദ്. രാജാവ് തന്നെ നിഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നറിഞ്ഞ കവിസത്വം ഭയവിഹ്വലനായി രാജാവിന്റെ കപടവേഷം ഉപേക്ഷിച്ച് ശിരസ് കുനിച്ച് പരീക്ഷിത് മഹാരാജാവിനെ പൂർണ്ണമായും കീഴടങ്ങി. വധിക്കും എന്ന് തോന്നിയ സമയത്ത് എന്ത് ചെയ്തു? രാജാവ് വാളുയർത്തി കലിയെ ശിക്ഷിക്കാനായി ഒരുങ്ങിയ സമയത്ത് കലി ശരണാഗതി പ്രാപിച്ചു. ആരെ? പരീക്ഷിത് മഹാരാജാവിനോട് ശിരസ് കുനിച്ച് പരീക്ഷിത് മഹാരാജാവിനെ പൂർണ്ണമായും കീഴടങ്ങി. അർത്ഥം കലി സത്വത്തിന്റെ രാജകീയ വേഷം കൃത്രിമമാണ്. രാജകീയമായ വേഷം രാജാവിന് അല്ലെങ്കിൽ ക്ഷത്രിയന് യോജിച്ചതാകുന്നു. എന്നാൽ ശൂദ്രനെ പോലെ നിജകുലജാതനായ ഒരുവൻ സ്വയം രാജാവിനെ പോലെ കപടവേഷം ധരിക്കുന്ന പക്ഷം അഥവാ സ്വയം രാജാവായി നടിക്കുന്ന പക്ഷം പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള ഉത്തമ വിശ്വാസ യോഗ്യനായ ക്ഷത്രിയ രാജാവിന്റെ വെല്ലുവിളിയാൽ അവന്റെ യഥാർത്ഥ രൂപം പ്രകടമാകുന്നു. അയാൾ ആരായിരുന്നു? കപടവേഷധാരിയായി രാജാവിന്റെ രൂപത്തിൽ വന്നാണ് ധർമ്മരാജനെയും ഭൂമിയെയും ഒക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കിയത്. അപ്പോ അത് സ്വയം രാജാവായി നടിക്കുന്ന പക്ഷം പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള ഉത്തമ വിശ്വാസയോഗ്യനായ ക്ഷത്രിയ രാജാവിന്റെ വെല്ലുവിളിയാൽ അവന്റെ യഥാർത്ഥ രൂപം പ്രകടമാകുന്നു. ആകയാൽ മഹാരാജാവ് പരീക്ഷിത്തുമായി യുദ്ധം ചെയ്യുന്നത് തന്റെ കഴിവിന് അതീതമാണെന്ന്, പരീക്ഷിത്തുമായി യുദ്ധം ചെയ്യുന്നതിന് തനിക്ക് ത്രാണിയില്ലെന്ന് മനസ്സിലാക്കിയ കപടവേഷധാരിയായ കലിസത്വം എന്ത് ചെയ്തു? ഒരു ആജ്ഞാനുവർത്തിയെ പോലെ അദ്ദേഹത്തെ ശിരസ് കുനിച്ച് വണങ്ങുകയും തന്റെ രാജകീയ വേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പൊ കപടവേഷധാരിയായ കലിയായിരുന്നു അത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? പരീക്ഷിത് മഹാരാജാവ് ഒരു മഹാരഥനാണ്. അദ്ദേഹത്തോട് വെല്ലുവിളിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ കപടവേഷധാരിയായ കലിസത്വം ഒരു ആജ്ഞാനുവർത്തിയെ പോലെ എന്ത് പറഞ്ഞാലും അനുസരിക്കാം എന്നെ അങ്ങനെ ശരണാഗതി നേടി അദ്ദേഹത്തെ ശിരസ് കുനിച്ച് വണങ്ങുകയും തന്റെ രാജകീയ വേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ് അതിനുള്ള ഇതുണ്ട് അല്ലെ, പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശ്ലോകം 30. പതിതം പാദയോർവീര കൃപയാധീനവത്സല ശരണ്യോ നാവധി ശ്ലോക്യ ആഹ ചേദം ഹസന്നിവ. അപ്പൊ കലി രാജാവിന്റെ പാദങ്ങളിൽ വീണ് ശരണം പ്രാപിച്ചു കഴിഞ്ഞപ്പോ ശരണാഗതനെ സംരക്ഷിക്കേണ്ടത് ആരുടെ ധർമ്മമാണ്? ക്ഷത്രിയ ധർമ്മമാണ്. അതുകൊണ്ട് രാജാവ് അവനെ കൊല്ലാൻ പിന്നെ സാധിക്കില്ല, കൊല്ലുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അഭയം പ്രാപിച്ചവർ പതിതം പാദയോഹോ പാദങ്ങളിൽ. ആരുടെ പാദങ്ങളില്? പരീക്ഷിത് മഹാരാജാവിന്റെ പാദങ്ങളില് നിബന്ധിച്ചു. വീരഹ നായകൻ കൃപയ കൃപാപൂർവം ദീനവത്സല
പാപമോചനത്തിനായ ദീനവത്സലനായ ശരണ്യഃ അഭയം അഭയം നൽകാൻ നൽകാൻ അർഹതയുള്ള അഥവാ മാപ്പ് നൽകാൻ യോഗ്യതയുള്ള അവധീത് വധിച്ചു യോഗ്യ പ്രകീർത്തിക്കത്തക്കവിധം മതിപ്പുള്ള ആഹ പറഞ്ഞു ഇതം ഇത് ഹസൻ മന്ദഹസിക്കുന്നു ഇവ പോലെ വിവർത്തനം ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ് അഭയം പ്രാപിച്ചവരെ സ്വീകരിക്കാൻ തക്ക യോഗ്യതയുള്ളവനും മാപ്പ് നൽകാൻ അർഹതയുള്ളവനും ചരിത്രത്തിൽ പ്രകീർത്തിക്കപ്പെടാൻ തക്ക മൂല്യമുള്ളവനുമായ പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ഗുണഗണങ്ങളാണ് ഇവിടെ പറയണത്. അഭയം പ്രാപിച്ചവരെ അദ്ദേഹം സ്വീകരിക്കും, അതിന് തക്ക യോഗ്യതയുണ്ട്, മാപ്പ് നൽകാൻ അർഹതയുള്ളവനും ചരിത്രത്തിൽ പ്രകീർത്തിക്കപ്പെടാൻ തക്ക മൂല്യമുള്ളവനുമാണ് പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം പാവങ്ങളോട് അത്യന്തം ദയയുള്ളവനാകയാൽ അധപ്പതിച്ചവനും ശരണം പ്രാപിച്ചവനുമായ കലിയെ വധിക്കാതെ അനുകമ്പാപൂർവം മന്ദഹസിച്ചു. അപ്പൊ കലിയോട് അദ്ദേഹം അനുകമ്പാപൂർവം മന്ദഹസിച്ചു. ഭാവാർത്ഥം ഒരു സാധാരണ ക്ഷത്രിയൻ പോലും കീഴടങ്ങിയ വ്യക്തിയെ വധിക്കുകയില്ല. അങ്ങനെയാണെന്നിരിക്കെ ഒരു സാധാരണ സാമാന്യ ക്ഷത്രിയൻ പോലും അങ്ങനെ ചെയ്യില്ല. അപ്പൊ കീഴടങ്ങിയ സ്വാഭാവികമായി കൃപയുള്ളവനും പാവങ്ങളോട് വളരെയധികം ദയുള്ളവനുമായ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് എന്ത് പറയാനാണ്? കപടവേഷധാരിയായ കലിസത്വം താൻ നീച കുലജാതനാണെന്ന, അതായത് ശൂദ്രനാണെന്ന സത്യം വെളിപ്പെടുത്തിയതിനാലും മൂർച്ചയേറിയ ഖഡ്ഗത്താൽ പരീക്ഷിത് വധിക്കാൻ ആഗ്രഹിച്ച ശൂദ്രനായ കലിസത്വം സമയോചിതമായി കീഴടങ്ങി. പിൻവാങ്ങിയതിനാൽ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടതും എത്ര വിരോധാഭാസമാണെന്നും ചിന്തിച്ച് അദ്ദേഹം മന്ദഹസിച്ചുകൊണ്ടിരുന്നു. ആയതിനാൽ പരീക്ഷിത് മഹാരാജാവിന്റെ മഹാത്മ്യവും കൃപയും ഇതിഹാസത്തിൽ പ്രഘോഷിക്കപ്പെട്ടു. അതുകൊണ്ടാണ് പരീക്ഷിത് കലിയോട് പോലും അദ്ദേഹം കാരുണ്യം കാണിച്ചു. പരീക്ഷിത് മഹാരാജാന്റെ മഹാത്മ്യവും കൃപയും ഇതിഹാസത്തിൽ പ്രഘോഷിക്കപ്പെട്ടു. ശത്രുവായാൽ പോലും കീഴടങ്ങുന്നവരെ അഥവാ അഭയം പ്രാപിക്കുന്ന ശത്രുവിനെ പോലും എന്ത് ചെയ്യണം? ഹൃദയംഗമമായി സ്വീകരിക്കും തക്കവിധം സ്വഭാവ മൂല്യമുള്ളവനും ഭൂതദയുള്ള കൃപാലുവുമായ രാജാവായിരുന്നു പരീക്ഷിത്ത്. അപ്രകാരം ഈശ്വര അനുഗ്രഹത്താൽ കലിസത്വം വധശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. ഇനി കുറെ ഉണ്ട് അല്ലെ. ഹരേ കൃഷ്ണ. എന്നാലും ശ്ലോകം എടുക്കാം. ശ്ലോകം 31. രാജോവാച നദേ ഗുഡാകേശയശോധരണം ബദ്ധാജ്ഞലേർവൈ ഭയമസ്തി കിഞ്ചിത് നവർത്തിതവ്യം ഭവതാമ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബിന്ദു. രാജവാച രാജാവ് പറഞ്ഞു ന തേ നിങ്ങളുടെ ഗുഡാകേശ അർജുനൻ യശധരണം പാരമ്പര്യമുള്ള നമ്മുടെ ബദ്ധ അഞ്ജലി കൈകളോടുകൂടി ഒരുവനെ വൈ തീർച്ചയായും ഭയം അസ്തി അവിടെയാകുന്നു കിഞ്ചിത് മാത്രമായി പോലും നൈല്യ വർത്തിതവ്യം ജീവിക്കാൻ ഭവത കഥഞ്ചന ക്ഷേത്രേ മതിയെ എന്റെ രാജ്യത്തെ ധർമ്മബന്ധു. വിവർത്തനം ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ്. രാജാവ് ഇപ്രകാരം പറഞ്ഞു: നാം അർജുനന്റെ കീർത്തി പാരമ്പര്യമുള്ളവനാണ്. ആകയാൽ കൂപ്പുകൈകളോടെ നമ്മെ സ്വയം ശരണം പ്രാപിച്ച നീ നിന്റെ ജീവനെ കുറിച്ചോർത്ത് ഭയപ്പെടേണ്ട. എന്നാൽ അധർമ്മ ബന്ധുവായ നീ എൻ്റെ രാജ്യത്ത് വസിക്കുവാൻ പാടുള്ളതല്ല. അപ്പൊ അർജുനന്റെ പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് ശരണാഗതി പ്രാപിച്ചവരെ നമ്മൾ ഒരിക്കലും അവരെ ജീവൻ ഹനിക്കില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യണം, നീ ആരാണ്?
അധർമ്മത്തിന്റെ ബന്ധുവാണ്. അതുകൊണ്ട് നീ എൻ്റെ രാജ്യത്ത് വസിക്കാൻ പാടുള്ളതല്ല. ഭാവാർത്ഥം: സർവവിധ അധർമ്മങ്ങളുടെയും മിത്രമായ കലിസത്വം കീഴടങ്ങുന്ന പക്ഷം അവന് മാപ്പ് നൽകേണ്ടതാകുന്നു. എന്നാൽ ഒരു കാരണവശാലും ഐശ്വര്യ സമ്പൂർണമായ രാജ്യത്തിന്റെ ഒരു ഭാഗത്തും അവനെ വസിക്കുവാൻ അനുവദിച്ചുകൂടാ. ഇത് രാജാവ് തീർച്ചയാക്കി. യാതൊരുവിധ സ്വാർത്ഥ താല്പര്യങ്ങളും കൂടാതെ ലോകക്ഷേമത്തിനായി കുരുക്ഷേത്ര യുദ്ധത്തിന് യഥാർത്ഥ കാരണക്കാരനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശ്വസ്തരായ പ്രതിനിധികളായിരുന്നു പാണ്ഡവർ. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള ഒരു ഉത്തമ രാജാവും പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള അദ്ദേഹത്തിന്റെ പിൻഗാമികളും ലോകം ഭരിക്കണമെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. അത് ഭഗവാന്റെ ഒരു പദ്ധതിയായിരുന്നു പാണ്ഡവര് ഈ രാജ്യം ഭരിക്കണമെന്ന്. ആകയാൽ പരീക്ഷിത് മഹാരാജാവിനെ പോലെ കർത്തവ്യബോധമുള്ള ഒരു രാജാവ് പാണ്ഡവരുടെ സത്കീർത്തിയുടെ വിലയിൽ സ്വരാജ്യത്ത് അധർമ്മ ബന്ധുവിനെ വളരുവാൻ അനുവദിക്കുകയില്ല. ഇവിടെ അധർമ്മ ബന്ധു എന്ന് പറയുന്ന ആരാണ്? കലിയെ വളരുവാൻ അനുവദിക്കല്ലേ. രാജ്യത്ത് അഴിമതി നിർമാർജനം ചെയ്യാനുള്ള ഏക വഴി ഇതല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് പരീക്ഷിത മഹാരാജാവ് എങ്ങനെ ഒരു തീരുമാനമെടുത്തു: അധർമ്മത്തിന്റെ മിത്രങ്ങളെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കണം. അത് രാജ്യത്തെ തീർച്ചയായും അഴിമതി വിമുക്തമാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് കലിയോട് ഈ രാജ്യം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. ഹരികൃഷ്ണ. 8 മണി വരെയുള്ളൂ നമുക്ക്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവേവച്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताई गौर प्रमानंदे.